ദീപാവലി ആയിട്ട് നമ്മൾ ആദ്യം തന്നെ പടക്കം വാങ്ങിക്കാൻ വന്നേക്കുവാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. എൻ്റെ അമ്മ ഇവിടെ എല്ലാ വെറൈറ്റി പടക്കവും ഉണ്ട് കേട്ടോ, ഒരുപാട് പടക്കമുണ്ട്. ഓൺ ദ വേ ഞങ്ങൾ കുറച്ച് രംഗോലിപ്പൊടി കൂടെ വാങ്ങിച്ചു. ഇനി അതായിട്ട് കുറയ്ക്കണ്ട. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. സോ ഇന്ന് ദീപാവലി ആയിട്ട് ഞങ്ങളൊരു ദീപാവലി വ്ളോഗായിട്ട് വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്. നമ്മൾ ദീപാവലി വ്ളോഗായിട്ട് യമണ്ടൻ ഐറ്റംസ് ആയിട്ടാണ് വന്നേക്കുന്നത്. സോ കം സെലിബ്രേറ്റ് ദീപാവലി വിത്ത് us. ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ദീപാവലി ക്യാൻഡിൽ മേക്കിംഗ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യാൻ നോക്കും. ചെമ്മഞ്ഞ നീലം ക്യാൻഡിൽ, അതെ, ഇത് ഒരുക്കിയിട്ട് നമ്മൾ ഈ ഇതിനകത്തേക്ക് ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഇത് കുറെ നേരം കത്തിക്കോളും, ദീപാവലി പെട്ടെന്ന് കെടൂല. ഇതിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കുറച്ച് കളർഫുൾ ചിരാതുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പടക്കം ഒബ്വിയസ്ലി രാത്രിയെല്ലാം പൊട്ടിക്കാൻ പറ്റും, അതുകൊണ്ട് അത് കളർഫുൾ ക്യാൻഡിൽസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഉരുക്കി കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുക്കാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് ഈ സാധനം സെറ്റ് ചെയ്യാൻ പോകാം. നമ്മളത് ഇനി വാക്സ് ഉരുക്കാൻ പോകും. ട്രാജഡി ഗൈസ്, ട്രാജഡി. തിരിയൊക്കെ എടുത്ത് മാറ്റാൻ ഓൾറെഡി തിരികള് ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടാസ്കായ ഹോം മെയ്ഡ് ക്യാൻഡിൽ ഉണ്ടാക്കി കഴിഞ്ഞേക്കുന്നതാണ്. അപ്പൊ നമുക്കിത് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോൾ നമ്മുടെ അടുത്ത ടാസ്കായ രംഗോല ഹോല ഹോല പെണ്ണേ നീതാനും അതിലേക്ക് കിടക്കാം. ഓക്കെ, രംഗോലി സ്റ്റാർട്ട് ചെയ്യാം. രംഗോലി പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. രംഗോലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ കളർ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അതുകൊണ്ട് നമ്മുടെ ചെറിയ ബോട്ടിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് ആദ്യം ആക്കി വയ്ക്കാം. ഇതും കൊണ്ട് എന്തായാലും ഇടാൻ പറ്റത്തില്ല. എന്റെ ദൈവമേ, ട്രാജഡി ഓഫ് ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുന്നത്. കൈ കൊണ്ട് ഇടാൻ പോയാ പോയി. കൈ കൊണ്ട് ഇടുന്ന രംഗോലി ബാക്കിയെല്ലാം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി ചേരാതെ സെറ്റ് ചെയ്യാൻ തുടങ്ങണതാണ്. നമ്മളെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളിനി ദീപാവലിക്ക് വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. നമുക്ക് ബ്ലഷിലോട്ട് കിടക്കാം. ബ്ലഷ് Hi guys, so after an eternity of preparations for Diwali, first time YouTube channel തുടങ്ങിയിട്ട് ദിവാലി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ വ്ളോഗ് കണ്ടിരിക്കില്ലല്ലോ. സോ കുറെ നേരമായി ഞങ്ങൾ ചിരാത് സെറ്റ് ചെയ്തു, ഗോലി പൗഡറൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഒരുങ്ങുമ്പോൾ ഇച്ചിരി സന്തോഷം. അതെ, പിന്നെ നമ്മളെ വിഷമമൊക്കെ കഴിഞ്ഞു. നമ്മൾ നല്ല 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 സ്വീറ്റ്സ്, നല്ല ക്യാൻഡിൽസ് ഒക്കെ കണ്ട് വിളക്ക് കത്തിക്കണം. പാനിപൂരി അടിപൊളി കഴിച്ച് പടക്കം പൊട്ടിച്ച് നമ്മൾ ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ ഞങ്ങളൊരു പാനിപൂരിയുടെ ഒരു ഹാഫ് ഡേ വെച്ചിട്ടുണ്ട്. ബാക്കി പോയിട്ട് അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ ഈ പുറത്തോളാം. പാനിപൂരി സ്റ്റാർട്ട് ചെയ്യാം. ലെറ്റ്സ് ഗോ ആൻഡ് സ്റ്റാർട്ട് ദീപാവലി സെലിബ്രേഷൻ ഗൈസ്. നമ്മൾ കഷ്ടപ്പെട്ട് ചിരാതുകൾ കത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ തന്നെ അടിപൊളി എന്ന് പറഞ്ഞു. അതെ, ഹോം മെയ്ഡ് ബാഗ്സ് ചിരാതുകൾ കണ്ടു. അതേ മില്ലയുടെ ഫസ്റ്റ് ദിവാലിയാണ്. സൂപ്പർ ആയിട്ടുണ്ട്. പാനിപൂരി കഴിക്കാം. പാനിപൂരി കഴിച്ചിട്ട് പടക്കം പൊട്ടിക്കണം അല്ലേ?
നേരത്തെ പൊട്ടേറ്റോസ് ബോയിൽ ചെയ്യാൻ വെച്ചിരുന്നു. ആലു ആലു ഈ കറിക്ക് ദിവാലി എന്ന് പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ സെലിബ്രേഷൻ ആണ് പറ്റിയ. അത് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷ് കൂടെ ആക്കാൻ പറ്റല്ലേ? അതെ അതെ. നോർത്ത് ഇന്ത്യ മലയാളീസ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ബംഗാളീസ് ഇത് കടയിൽ കിട്ടുന്നതിനേക്കാൾ സ്വന്തമായി ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു ഫീൽ വേറെ തന്നെയാണ്. ഇതാണ് ടേസ്റ്റ് ഫൈനൽ. ഇത് കരിങ്കലിത കൊടുങ്കാറ്റ് ടേസ്റ്റ് മേക്കർ. മാഗി മസാല പോലെ. ഇതാണ് ആ ഒരു ടാമറിൻ സ്വീറ്റ് ടേസ്റ്റ് ഉള്ളവർക്ക്. ഇത് മിന്റിന്റെ പൊടി. ഇതാണ് നമ്മുടെ മെയിൻ പാനിപൂരി ഡിപ്പ് ചെയ്യുന്ന മിന്റ് വാട്ടർ. കണ്ടോ ഗൈസ്? അപ്പൊ സക്സസ് ആയി. വറുത്ത് വെച്ചിരിക്കുന്ന പാനിപൂരിയുടെ ബോക്സ്. ഹലോ ഗൈസ്, പണി തുടങ്ങാം. എടുത്തെടുത്തോ കമ്പിത്തിരി. ഇറങ്ങടാ. ഇവിടെ പിടിക്കും. അത് ഇവിടെ കേറി നിക്ക്. എറിയണത് ഇങ്ങോട്ടേക്ക് എറിയും വണ്ടി. ഇതെന്താണെങ്കിലും ഇത് 10 മെഴുക് പൊട്ടുന്നാണ് നമ്മളത് കടക്കാരൻ ചേട്ടൻ പറഞ്ഞല്ലേ. നമുക്ക് ഇന്ന് ടെസ്റ്റ് ചെയ്യാം. വീഡിയോ ഉണ്ട് നമ്മുടെ വിത്ത് പ്രൂഫ്. ഒന്നും സംഭവിക്കുന്നില്ല. അയ്യോ ഹാപ്പി ദീപാവലി ഗൈസ്. അപ്പൊ ഗൈസ് ഹാപ്പി ദീപാവലി. 50 ഓലപ്പടക്കം ഒറ്റക്കിട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്നു. ഒരെണ്ണെങ്കിലും പൊട്ടും നോക്കാം നമുക്ക്. പേടിക്കണ കുറച്ച് തീർന്നിട്ട്